ചമാര 2000 ആണിമേളുടെ മുകളിലോട്ടേക്ക് റോളർ കയറിയിട്ട് എന്ത് സംഭവിക്കുന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് വളയത്തില്ല എന്നാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ എന്തായാലും 2000 ആണിമേലാണ് ഇപ്പോൾ ഇത് കയറ്റാൻ പോകുന്നത്. നമുക്ക് എന്താവെന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ റോളർ കയറാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. എനിക്ക് തോന്നുന്നത് ഈ ആണിയൊന്നും വളയത്തില്ല എന്നാണ്. അപ്പോൾ ചമാര അപ്പോൾ ഈ ഒരു 3-ൽ നിങ്ങൾക്ക് ആരാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്തേക്ക്. അതേപോലെ തന്നെ നിങ്ങൾ മെസ്സി ഫാനാണ് നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ റോൾ ചെയ്ത് ആണി മോളിൽ കയറിയിട്ടുണ്ട്. എന്നെ നമുക്ക് നോക്കി നോക്കാം മച്ചാമാരെ. എനിക്ക് തോന്നുന്നത് വളയില്ല എന്നാണ് ഗൈസ്. അങ്ങനെ മച്ചാമാരെ ഒരിക്കൽ കയറിയിട്ട് പിന്നെ 2-3 പ്രാവശ്യമൊക്കെ അതിങ്ങനെ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഈ ഒരു രണ്ടാമതായിട്ട് കുറച്ച് ആണിയൊക്കെ വളഞ്ഞ രീതിയിലൊക്കെ ഉണ്ട് മച്ചാമാരെ. അങ്ങനെ ഇത് കുറേ പ്രാവശ്യം കയറ്റി നോക്കുമ്പോൾ കാൽഭാഗം ആണികളൊക്കെ ഫുള്ളായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട് മച്ചാമാരെ.